എന്താണ് കാണിച്ചു കൈറ്റ് പട്ടം ദേവു എവിടെ ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അപ്പം ഞങ്ങളിന്ന് ദേവുട്ടിക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുള്ള പട്ടമായിട്ട് ഇവിടെ അടുത്തുള്ള ഒരു ഗ്രൗണ്ടിലേക്ക് വന്നതാണ് ഇത് നമ്മൾ ലെസാഡേ നിന്ന് ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ അപ്പോൾ കുറച്ച് ദിവസമായി ഇവിടെ ഇങ്ങനെ പട്ടം വേണം വേണമെന്ന് പറയുന്നത് അപ്പോൾ ഇവിടെ അടുത്ത് കടകളിലൊന്നും ഇത് കിട്ടാനില്ല അപ്പോൾ ഞങ്ങൾ ഓൺലൈനിൽ നോക്കിയപ്പോൾ കണ്ടു അങ്ങനെ വാങ്ങിച്ച് രണ്ട് ദിവസമായി വന്നിട്ട് അപ്പോൾ നമ്മൾ സാനിറ്റൈസൊക്കെ ചെയ്ത് പുറത്തിങ്ങനെ വെച്ചതായിരുന്നു ഇന്നാണ് ഇപ്പോൾ എടുത്തത് അപ്പോൾ അത് പറത്താനായിട്ട് ഇങ്ങോട്ട് വന്നതാണ് അപ്പോൾ ഇതിൻ്റെ വില കേട്ടേ ഞങ്ങൾ ഞെട്ടും ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് എത്ര വില പറയും ഇത് ആകെ ഉള്ളത് 5 റിങ്കറ്റാണ് 5 റിങ്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു 80 രൂപ 85 രൂപേൻ്റെ അത്രയേ ഉള്ളൂ പക്ഷേ അത് ആമസോണിലൊക്കെ ഉണ്ട് ആമസോണിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട് അപ്പോൾ അത് ഞാൻ അവിടെ അവിടുത്തെ റേറ്റ് നോക്കിയപ്പം ഒരു 200-250 രൂപയുടെ പട്ടാണ് കാണുന്നത് അതിൻ്റെ ക്വാളിറ്റി ഒന്നും എങ്ങനെയൊക്കെ അറിയില്ല പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയാണ് 80 രൂപ അതായത് 5 റിങ്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ച ഒരു പേപ്പർ മോഡലായിരിക്കും വരിക എന്നാൽ പക്ഷേ ഇത് നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് അതുപോലെ തന്നെ ഇവിടെ ഒരു പൈപ്പ് ഉണ്ട് ആ പൈപ്പ് എടുത്തു കളയാം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മടക്കിയിട്ടൊക്കെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം പിന്നെ അതാ അതിന് വേണ്ടിയിട്ട് ഒരു ഹാൻഡിലുണ്ട് ഉണ്ടോ നൂലൊക്കെ കെട്ടിയിട്ട് അപ്പോൾ നമുക്കിത് പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്നിട്ട് കളിക്കാം എന്നിട്ട് അത്രയ്ക്കും നല്ല അപ്പൊ എങ്ങനെയാണ് നമുക്കൊരു ഐഡിയ ഇല്ല കൺട്രോൾ ചെയ്യുന്ന ആള് ദേവട്ടി പിടിച്ചോ അത് പിടിക്കണം ഗ്രൗണ്ടിൽ ഇപ്പോൾ ആരും തന്നെ ഇല്ല കേട്ടോ അതുകൊണ്ട് നമ്മൾ മാസ്ക് ഒക്കെ അഴിച്ചു വെച്ചിരിക്കുകയാണ് ഇവിടെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും കുട്ടികളൊക്കെ കളിക്കാനായിട്ട് വരും ഇപ്പോൾ ചെറിയൊരു വെയിലൊക്കെ ഉണ്ട് അപ്പോൾ പിള്ളേർ കളിക്കാൻ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇറങ്ങിയതാണ് നോക്കാം കാറ്റ് കുറവാണ് എന്നാലും പറക്കും എന്നുള്ളതൊക്കെ ഒന്ന് കാണാം അതെ കണ്ടറിയാം പൊട്ടിക്കാൻ പാടില്ല നൂല് കുറച്ചുകൂടി വേണ്ടേ പുറത്തേക്ക് ദേവട്ടിയാ നോക്ക് ആകാശത്തേക്ക് നോക്ക് ദേവട്ടിയാണ് കൺട്രോൾ ചെയ്യുന്നത് ഇതാ ആകാശത്തേക്ക് പറന്ന് പറന്ന് പോയി ഇതാ ആകാശത്തെത്തി തേർന്നിട്ട് താഴ്ന്നു അപ്പോൾ കൺട്രോൾ ചെയ്യ് കൺട്രോൾ ചെയ്യ് ഞാൻ പഠിപ്പിച്ചൊന്നും മറന്നിട്ടില്ല അയ്യോ ചോയ്യ ആ
വട്ടത്തിനാണ്ട്. അയ്യോ, നല്ല ഹൈറ്റിലാണ്, നല്ല ഹൈറ്റിലാണ്, സൂപ്പർ ആയിട്ടുണ്ട്. എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. ഭയങ്കര ചൂടാട്ടോ ഇവിടുന്ന്. പട്ടം ഷൂട്ട് ചെയ്യുന്ന ഒരാളതാ, ഗോപ്രോ വെച്ചിട്ട് ഇടുന്നുണ്ടോ? പട്ടത്തിന്റെ കൺട്രോൾ പോയത് എവിടേക്കാ പോകുന്ന ഒരു ഐഡിയ ഇല്ല. ഭാഗ്യത്തിന് ചുറ്റും മരങ്ങളൊന്നും ഇല്ല, അധികം മരങ്ങളൊന്നും ഇല്ല. ഇതാ പട്ടം പറത്തി കൺട്രോൾ ചെയ്യുന്ന ആളതാ, മെയിൻ ആളാ, മെയിൻ ഡ്രൈവർ, പട്ടത്തിന്റെ ഡ്രൈവർ. പട്ടത്തിന്റെ ഡ്രൈവർ, ഹായ് പറ. ഹായ് പറ. കൊണ്ട് ഇടിക്കൂലേ. തൊട്ടടുത്തൊരു ഡൊമസ്റ്റിക് എയർപോർട്ട് ഉണ്ട്. പിന്നെ പട്ടം പറത്തുന്ന, മലേഷ്യയിൽ പറത്തുന്നവർ ശ്രദ്ധിക്കുക, എല്ലാ സ്ഥലത്തും പോയിട്ടൊന്നും പട്ടം പറത്താൻ പറ്റില്ല. കാരണം ചില സ്ഥലത്തൊക്കെ ഇത് പട്ടം പറത്താൻ പാടില്ല എന്ന് തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും. അതൊക്കെ നോക്കിയിട്ട് ചെയ്യുക. കാരണം എന്തെങ്കിലും കേബിളും കരകളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് പോയിട്ട് പട്ടം പറത്തുക. പട്ടം ലാൻഡിങ് ഇടിക്കാൻ പോവാണ്, ഇടിച്ചിറങ്ങാൻ പോവാണ്. എടാ, മരത്തിൻ്റെ ഇടയിലേക്ക് കൊടുക്കാതെ അങ്ങോട്ട് വലിച്ചോ. ഇതാ ഇടിച്ചിറങ്ങാൻ പോവാണ്. കാരണം ഇതാ കാറിൻ്റെ ടെൻഷൻ പോകുന്നതനുസരിച്ച് സാധനം താഴോട്ട് കൺട്രോൾ ചെയ്യാണ്ട് പോരും, കൺട്രോൾ ചെയ്യാണ്ട് പോരുന്നുണ്ടോ? ഇടിച്ചിറങ്ങി പോയി വാങ്ങിച്ചോ. എടുത്തോ, എടുത്തോ, സാരില്ല. പട്ടെടുത്തോ. ദേവട്ടി ഒന്ന് വീണ്, ദേവട്ടി ഒന്ന് വീണ്. പക്ഷെ പട്ടത്തിന് മുമ്പിലായതുകൊണ്ട് ദേവട്ടിക്ക് ഒരു കുഴപ്പമില്ല, കണ്ടോ? ആ, നമുക്ക് വീട്ടിൽ പോയിട്ട് ബാൻഡേഡ് ആക്കണം. പക്ഷെ ദേവട്ടി ഭയങ്കര ശക്തിമാനാ. ശക്തി വാങ്ങിച്ചെടുക്ക്, ശക്തി വാങ്ങിച്ചെടുക്ക്, ശക്തി വാങ്ങിച്ചെടുക്ക്. ഇയേ, സൂപ്പർ ശക്തി. എവിടെ വേണെ? എവിടെ? ആ, ദേവട്ടിൻ്റെ കാലിന് ചെറിയൊരു ഡാമേജ് വന്നിരിക്കുന്നത്, കുഴപ്പമില്ല. നമ്മൾ വീട്ടിൽ പോയി പ്ലാസ്റ്റർ ഇടും അല്ലേ. ഓക്കെ. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഇന്നത്തെ പട്ടം പറത്തൽ. എന്തായാലും ഫസ്റ്റ് ടൈമാണ് നമ്മൾ. പിന്നെ ഇവിടെ നല്ലൊരു സ്ഥലവും നമുക്ക് കിട്ടി. കാരണം ഇവിടെ മരങ്ങളൊന്നും അധികമില്ല. ഈ ഗ്രൗണ്ട് നല്ലൊരു ഓപ്പൺ പ്ലേസ് ആയതുകൊണ്ട് നല്ല സുഖത്തിൽ തന്നെ കിട്ടി. പിന്നെ ഇത് അത്യാവശ്യം നല്ല ഉയരത്തിൽ പാർക്കും ചെയ്തു. അപ്പോൾ നമ്മൾ ഹാപ്പി ആയി അല്ലേ. അടിപൊളി. ദേവട്ടി ബൈ പറ. ഇവിടെ ഒരു പൈപ്പ് ഉണ്ടല്ലോ, ഇതാ ഈ പൈപ്പ് ജസ്റ്റ് അഴിച്ചു കഴിഞ്ഞാൽ നമുക്കിത് മടക്കി വെക്കാം. ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമല്ലേ? ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ നമ്മൾ പട്ടമൊക്കെ പറത്തി വീട്ടിലെത്തി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എന്തെങ്കിലും കുടിക്കാനെടുക്കാമെന്ന്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ തേവോലിമോയിസ് എന്ന് പറയുന്ന ഒരു ഡ്രിങ്ക് ഉണ്ട്. ഒന്നുമില്ല, നമ്മളെ കട്ടൻ ചായയിൽ കുറച്ച് ഐസും പിന്നെ ഒരു നാരങ്ങ ഇടുന്നുണ്ട്. ആ നാരങ്ങ എന്താ പറയുക, ഒരു ചെറിയ നാരങ്ങ അല്ലേ, സൈസ് കുറഞ്ഞൊരു ലെമൺ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പെട്ടെന്ന് വരുമ്പോൾ അത് വാങ്ങിക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞങ്ങൾ എന്തായാലും വിചാരിച്ചു ഇവിടെ ഉള്ള നാരങ്ങ എടുത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഇതാണത്, ഇത് വെച്ചിട്ട് ഞങ്ങൾ ഡ്രിങ്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇനി അത് കാണിച്ചു തരാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ കട്ടൻ ചായ കേട്ടോ, കട്ടൻ ചായ ഉണ്ടാക്കുക. എന്നിട്ട് അതിലേക്ക് ഐസ് ക്യൂബ് ഇടുന്നു. അതിന് ശേഷം നമ്മൾ നാരങ്ങയും കൂടി മുറിച്ചിടും. ഇതാട്ടോ സംഭവം. ഇതിനിവിടെ തേവോ ലിമോ ഐസ് എന്നാണ് പറയുന്നത്. ആക്ച്വലി തേവോ ലിമോ ഐസിൽ ഇടുന്ന നാരങ്ങ ഞാൻ പറഞ്ഞല്ലോ, അത് ഇതല്ല. പക്ഷേ നമ്മളിപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇതങ്ങോട്ട് ഇടാൻ പോവാണ്. മതി, കുറച്ച്. അപ്പോൾ ഇതാണ് സംഭവം. തേവോ ലിമോ ഐസിൻ്റെ വീഡിയോ ഞാൻ പിന്നൊരിക്ക ഇടാട്ടോ. ഓക്കെ.
അപ്പൊ നമ്മുടെ ഡ്രിങ്ക് എനർജി ഡ്രിങ്ക് റെഡി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വരും. അതുവരേക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.